ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ടു കാഷ്യ വൺ. ഇറ്റ്സ് മീ അങ്കിത. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. സെന്റിനൽ റോക്ക് വെള്ളച്ചാട്ടം. നമ്മുടെ സൂചിപ്പാറ വെള്ളച്ചാട്ടാണ് നീ. നമ്മളെ വയനാട്ടിലെ വെള്ളരിമലയിലുള്ള ഒരു ത്രിതല വെള്ളച്ചാട്ടമാണ് കേട്ടോ സൂചിപ്പാറ വെള്ളച്ചാട്ടം എന്ന് പറയുന്നത്. ഇലപ്പൊഴിയും നിത്യഹരിത മലവനങ്ങളാൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന മനോഹരമായൊരു വെള്ളച്ചാട്ടമാണ് സൂചിപ്പാറ വെള്ളച്ചാട്ടം. കൽപ്പറ്റയിൽ നിന്നും അതുപോലെ തന്നെ ചുണ്ടയിൽ നിന്നും ഊട്ടി റോഡ് കയറി വരുമ്പോൾ നമ്മൾ മേപ്പാടി എത്തും. ഈ മേപ്പാടിയിൽ നിന്നും സെന്റിനൽ റോക്ക് വെള്ളച്ചാട്ടത്തിലേക്കുള്ള ദൂരം എന്ന് പറയുന്നത് 15 അല്ലെങ്കിൽ 20 മിനിറ്റ് മാത്രമുള്ള ഡ്രൈവാണ് കേട്ടോ. വയനാടിന്റെ നിരവധി തേയിലത്തോട്ടങ്ങളുടെ ആണ് നമ്മൾ ഈ യാത്ര ചെയ്യുന്നത്. കാണാൻ നല്ല മനോഹരമായ യാത്രയായിരിക്കും ഈ വെള്ളച്ചാട്ടത്തിലേക്ക് നിങ്ങൾക്ക് പോകുമ്പോൾ കാണാൻ സാധിക്കുക. ഈ വെള്ളച്ചാട്ടത്തിലേക്ക് ഏകദേശം 10-15 മിനിറ്റ് നടക്കണം കേട്ടോ. ഏകദേശം 1 കിലോമീറ്ററിന്റെ അടുത്ത് വരും. വേനൽക്കാലം ആയിക്കഴിഞ്ഞാൽ ജലപ്രവാഹം നന്നേ കുറവായിരിക്കും. പിന്നെ അതേപോലെ തന്നെ നിങ്ങൾ വെള്ളത്തിലേക്ക് ഇറങ്ങുന്നതിന് മുൻപ് നന്നായിട്ട് വെള്ളം കുടിക്കുന്നത് നല്ലതായിരിക്കും. നന്നായി വെള്ളം കുടിച്ചതിന് ശേഷം മാത്രം വെള്ളത്തിലേക്ക് ഇറങ്ങാം. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ വെള്ളത്തിൽ ആസ്വദിക്കാൻ പറ്റും കേട്ടോ. സെന്റിനൽ റോക്ക് വെള്ളച്ചാട്ടം ഏകദേശം 656 അടിയാണുള്ളത്. വലിയ ചെരിവുള്ള പാറയിലൂടെയാണ് വെള്ളം താഴേക്ക് പതിക്കുന്നത്. കാണാൻ മനോഹരമാണ്. ഏകദേശം നവംബർ മുതൽ ഫെബ്രുവരി വരെയുള്ള സമയത്താണ് നിങ്ങൾ നമ്മളെ വയനാട് സന്ദർശിക്കേണ്ടത്.